മണിക്കൂറുകളായി പെയ്യുന്ന കനത്ത മഴയിൽ മുങ്ങി കൊച്ചി നഗരം. അർദ്ധരാത്രി മുതൽ പെയ്യുന്ന മഴ മൂലം ജില്ലയിലെ പലയിടങ്ങളും വെള്ളത്തിനടിയിലായി. കൊച്ചിയിലെ പ്രധാന പാതകളും റോഡുകളുമെല്ലാം തന്നെ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. കലൂർ സ്റ്റേഡിയം റോഡിലും MG റോഡിലും ഹൈക്കോടതിക്ക് മുന്നിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരവും വെള്ളത്തിനടിയിലാണ്. കൊച്ചിയിൽ ഗതാഗതം പലയിടത്തും സ്തംഭിച്ചു. പാലാരിവട്ടം മുതൽ MG റോഡ് വരെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. രാവിലെ ഓഫീസുകളിലേക്കും സ്കൂളുകളിലേക്കും ഇറങ്ങിയ ആളുകളെല്ലാം വഴിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ ഇന്നത്തെ സിറ്റിംഗ് 11 മണിക്ക് മാത്രമേ തുടങ്ങൂ. കനത്ത മഴയും വെള്ളക്കെട്ടും കണക്കിലെടുത്താണ് തീരുമാനം. അതേസമയം ഇന്നും നാളെയും 14 ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ന്യൂസ് ഡെസ്ക് ഇന്ത്യ ടുഡേ.